നമസ്കാരം. പാടത്തും പറമ്പിലും പടർന്നു വളരുന്ന കുടങ്ങലിനെ നമുക്കറിയാം. മഴയത്തും വെയിലത്തും ഒരുപോലെ വളരുന്ന നാട്ടുമരുന്നാണിത്. വൃക്കയുടെയോ തലച്ചോറിൻ്റെയോ ആകൃതിയിലുള്ള ഇലകൾ മരുന്നായും പച്ചക്കറിയായും ഉപയോഗിക്കാൻ കഴിയുന്ന ദിവ്യസസ്യം. കുടങ്ങലിൻ്റെ വിശേഷണങ്ങൾ ഇങ്ങനെ നീണ്ടുപോകുന്നു. കുടങ്ങലിന് സ്ഥലബ്രഹ്മി, മുത്തിൽ, കുടവൻ എന്നിങ്ങനെ പേരുകൾ നിരവധിയുണ്ട്. മസ്തിഷ്ക രോഗങ്ങളിൽ ഔഷധമായി കുടങ്ങൽ ഉപയോഗിച്ചു വരുന്നു. രണ്ടുതരം കുടങ്ങൽ അഥവാ മുത്തിൽ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. മുത്തിളും കരിമുത്തിളും. ഇതിൽ കരിമുത്തിൽ പാറയുടെ മുകളിൽ വളരുന്നവയാണ്. ഇതിന് ഗുണം കൂടുതലുണ്ട്. ധാതുലവണങ്ങളാൽ സമ്പുഷ്ടമായ ഈ കരിമുത്തിൽ മേധ്യ ഗുണം കൂടിയതാണ്. സമൂലം ഉപയോഗിക്കാൻ കഴിയുന്ന ഈ മരുന്ന് ഗ്രഹവൈദ്യത്തിലും പ്രധാനിയാണ്. മികച്ച ചർമ്മ സംരക്ഷകയാണ് കുടങ്ങൽ. ചൊറി, ചിരങ്ങ് തുടങ്ങിയ ചർമ്മരോഗങ്ങളിൽ കുടങ്ങൽ ഇട്ടു കാച്ചിയ എണ്ണ നന്ന്. ബുദ്ധിവികാസത്തിനും ഓർമ്മയ്ക്കും കുടങ്ങൽ ശീലമാക്കാം. കുടങ്ങൽ ചേർന്ന നെയ്യ് മേധയെ വർദ്ധിപ്പിക്കുന്നു. ആർത്രൈറ്റിസ് പോലെയുള്ള രോഗാവസ്ഥയിൽ കുടങ്ങൽ ചേർന്ന മരുന്നുകൾ ഫലപ്രദമാണ്. മഞ്ഞപ്പിത്തം പോലെയുള്ള കരൾ സംബന്ധമായ രോഗങ്ങൾ വന്നവർക്ക് കുടങ്ങൽ കഴിക്കാവുന്നതാണ്. നട്ടെല്ലും തലച്ചോറും എന്ന പോലെ രൂപമുള്ള ഈ കുടങ്ങലിന് നാഡീവ്യൂഹ സംബന്ധമായ അസുഖങ്ങളെ പ്രതിരോധിക്കുവാനുള്ള കഴിവുണ്ട്. കുട്ടികൾക്കുണ്ടാകുന്ന പനി, ജലദോഷം എന്നിവയ്ക്ക് കുടങ്ങൽ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം അത്യുത്തമമാണ്. മുതിർന്നവർക്കും പ്രായമായവരിലും കണ്ടുവരുന്ന ഡിമെൻഷ്യ ഒരു പരിധിവരെ തടയാൻ മുത്തിൽ സഹായിക്കും. കുടങ്ങൽ ചപ്പാത്തി, ചമ്മന്തി, ദോശ എന്നിവ വീടുകളിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും കൊടുക്കാറുണ്ട്. കുടങ്ങൽ നീര് ചേർത്ത പാല് കുട്ടികൾക്ക് കൊടുത്താൽ ഹെൽത്ത് ഡ്രിങ്കിന് പകരമായി. ഗർഭിണികളിൽ വിളർച്ചയുണ്ടെങ്കിൽ കുടങ്ങൽ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. മനുഷ്യർക്ക് മാത്രമല്ല മറ്റു ജീവികളുടെ അസുഖം മാറാനും കുടങ്ങൽ നന്ന്. കോഴി നീരം വരുമ്പോൾ അവയ്ക്ക് കുടങ്ങൽ ഇലയും മഞ്ഞളും ചേർത്ത് കൊടുക്കാറുണ്ട്. വളരെ പെട്ടെന്ന് വളരുന്ന കുടങ്ങൽ വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നത് നന്നായിരിക്കും. വേരോടെ കൂടിയ തണ്ടും മുറിച്ചെടുത്ത് ചെടിച്ചട്ടിയിൽ വളർത്തിയെടുക്കാം. തറനിരപ്പിൽ വളരുന്ന സസ്യമായതുകൊണ്ട് ഏതു സ്ഥലത്തും നന്നായി വളരും. വിഷരഹിതമായ ആഹാരത്തോടൊപ്പം പ്രകൃതിദത്തമായ മരുന്നുകളും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ശീലമാവട്ടെ. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.